ഹായ്, ഹലോ, വെൽക്കം ബാക്ക് ടു പാൻറ്റഡ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഈദിന്റെ ലീവൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊന്ന് നിങ്ങളെ ഒമാന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ സ്ഥലങ്ങളുണ്ട് ഒമാനിൽ കാണാൻ. അപ്പം എല്ലാം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾ ശ്രമിക്കാം. നമ്മളിപ്പോൾ പോകുന്നത് എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്കാണ്, മസ്കറ്റിൽ. ഇപ്പം ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 4 years ആവാനായി. നമ്മളിപ്പോൾ UAE ഒമാൻ ബോർഡർ എത്താറായി. ഹത്ത എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമുക്ക് ആ മലനിരയൊക്കെ കാണുമ്പോൾ അറിയാം ഏകദേശം ഒമാൻ എത്താറായി എന്ന്. ഇപ്പോൾ മസ്കറ്റിൽ എത്താറായി. ബ്രദറിൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തി ഏകദേശം. നമ്മൾ വരുന്ന വഴിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട്. പിന്നെ ഈദിൻ്റെ നല്ല തിരക്കും ഉണ്ടായിരുന്നു ബോർഡറിൽ. ഹായ്, അപ്പം നമ്മളിന്ന് ഇതേ കുഞ്ഞാട്ടും ദർശനേച്ചി കാല സെമാറ്റോൻ നേരെ ഡോൾഫിൻ വാച്ചിനാണ് പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് കാണാം, വീഡിയോയിൽ കാണാം. അതാണ് രക്ഷയില്ല. ഞാൻ ശരിക്കും UAEക്ക് പോയതിന് ശേഷം ഭയങ്കരമായിട്ട് മസ്കറ്റ് ഒമാനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അബുദാബിനെക്കാട്ടും എപ്പോഴും ഇഷ്ടം ഒമാൻ തന്നെയാണ്. നാച്ചുറലായിട്ട് ഉള്ള കുറേ സംഭവങ്ങൾ, കുറേ ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒമാനിലുണ്ട്. പക്ഷേ ഈ ഷോർട്ട് ടൈമിൽ ഞങ്ങൾക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ കഴിയുന്നിടത്തോളം ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾക്ക് കഴിയുന്ന എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയി എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിക്കാം. നമ്മൾ ഇത്ര നേരവും മൗണ്ടൻസ് ആണ് കണ്ടുകൊണ്ടിരുന്നത്, കുറേ ചെറിയ ചെറിയ മലനിരകൾ. ഇനിയിപ്പോൾ കാണാൻ പോകുന്ന കാഴ്ച ഭയങ്കരമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കടലാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അധിക സ്ഥലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, മൗണ്ടൻസും സീയും ഒരുമിച്ചുള്ള സ്ഥലം. ഭയങ്കര ഭംഗിയുള്ള ഒരു വെറൈറ്റി സ്ഥലമാണിത്. ആ കാണുന്ന ബോട്ട്സ് നിർത്തിയ ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാറ് നിർത്തിയ സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് നടക്കുകയാണ്. അവിടെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ കാണുന്നത് പല ടൂറിസ്റ്റ് ഓഫീസുകളാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. ഞാനിവർ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു ഷോർട്ട് ഇൻട്രോ ഒക്കെ കഴിഞ്ഞ് എല്ലാവരായി സംസാരിച്ച് കഴിഞ്ഞിട്ട് മെല്ലെ കുറച്ചും കൂടെ മുന്നോട്ട് നടക്കാനുണ്ട്. ഈ കാണുന്ന വൈറ്റ് ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് യാട്ടിലേക്ക് കയറാനുള്ള ഗേറ്റ് ഉള്ളത്. ഐ തിങ്ക് ഡോക്ക് എന്നാണ് പറയുക, ഇങ്ങനെ യാട്ട്സും ബോട്ട്സും ഒക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലത്തിന്. ഈ ക്ലബിൻ്റെ കീഴിലുള്ള ആൾക്കാരതാണ് ഇതെല്ലാം. ഈ കാണുന്ന വൈറ്റ് ബിൽഡിങ്ങിൽ കുറേ ഷോപ്സ് ഉണ്ട്. ഈ ബ്ലൂ ഫ്രെയിം ഇട്ടിട്ടുള്ള ഡൈവിങ് ട്രെയിനിങ് ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ നിങ്ങൾക്ക് ഫിഷിങ്ങിനുള്ളത്, അതുപോലെ ഡൈവിങ്ങിനുള്ള എക്യുപ്മെൻറ്റ്സ്, സാധനങ്ങൾ, റിലേറ്റഡ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഷോപ്സ് ഉണ്ട്. ഇവിടെ ഡോൾഫിൻ വാച്ച് മാത്രമല്ല, അല്ലാതെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ ഈ ബാനറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത് സതീഷ് എന്ന് പറയുന്ന ഒരാൾ വഴിയാണ്. പുള്ളിക്കാരൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും.
ഇതൊന്ന് പാരാസൈലിംഗ് കൂടെ ഉണ്ടോ? പാരാസൈലിംഗ് അതിൽ വിളിച്ചാൽ മതി. ഇല്ല, ബാർബിക്യൂ പറയുമ്പോൾ അതിന് അഡീഷണൽ ആയിട്ട് വരും ബാർബിക്യൂ. ഇവിടുത്തെ ഡോൾഫിൻ വാച്ചിന് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 റിയാൽസ് ആണ്. അതായത് 100 ദിർഹമാണ് പെർ ഹെഡ് വരുന്നത്. അത് നോർമൽ ബോട്ടിൽ. നമ്മളിപ്പോൾ പോകുന്നത് യാട്ടിലാണ്. യാട്ടിന് 2 ഹവേഴ്സിന് 250 റിയാൽസ് ആണ്. അതായത് 2500 ദിർഹംസ്. സുഖം. ഇവിടെ തന്നെയാണ്. ഇപ്പം നമ്മളടുത്ത് സംസാരിച്ചതാണ് നമ്മളെ രവിയേട്ടനും കവിത ചേച്ചിയും അവരെ ഫാമിലി, പിന്നെ നമ്മളെ രാജേട്ടൻ്റെ ഫാമിലി, പിന്നെ ദിവാകർ ബ്രോൻ്റെ ഫാമിലി, എല്ലാവരും ഉണ്ട്. നമ്മൾ ബുക്ക് ചെയ്തത് 10:30 ആണ്. മോർണിംഗ് 10:30 ആണ് നമ്മൾ ബുക്ക് ചെയ്ത ടൈം. ഇതാണ് നമ്മൾ പോകുന്ന യാട്ട്. യാട്ടിൽ താഴെ കുറേ റൂംസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് മേലെ പോയിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് താഴെ തിരിച്ച് വരുമ്പോൾ നമുക്ക് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് അപ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ആഫ്റ്റർ ലോങ് ടൈം ഇങ്ങനെ ഒരു ട്രിപ്പ് ഞങ്ങൾ പോകുന്നത് ശരിക്കൊരു നല്ലൊരു ഫീലായിരുന്നു. ഇതാണ് സുസ്മിയച്ചി, നമ്മുടെ രാജേട്ടൻ്റെ വൈഫ്. ഒമാനിന്ന് അബുദാബിക്ക് മാറിയതിന് ശേഷം കുഞ്ഞാറിൻ്റെ കൂടെ ട്രിപ്പിനൊക്കെ പോയിട്ട് കുറേ കാലമായി. ഈ ഏരിയയിലൊക്കെ ഫിഷിംഗ് അലൗഡാ? ഇതാണ് നമ്മളെ സജി ബ്രോ. അതേപോലെ നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ട് റിഫ്രഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ജ്യൂസും വാട്ടറും അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഞങ്ങൾ കരയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ യാത്ര ചെയ്തതിന് ശേഷമാണ് ഡോൾഫിനെ കാണുന്ന ഒരു ഏരിയയിലേക്ക് എത്തിയത്. നിങ്ങൾക്ക് അവിടെ നിർത്തുന്ന സ്ഥലത്ത് വേണം കുട്ടികളൊക്കെ ഫിഷിംഗൊക്കെ ചെയ്യും. അല്ല, നമ്മൾ ചൂണ്ടലിട്ട് പിടിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ നിർത്തുന്ന സ്ഥലത്ത് വേണം ചെയ്യാം. കണ്ട ചാല കണ്ട അത് പൊളിച്ചില്ലേ? ഒരു ബിസിൽ വിളിച്ച് Cici, friend.
ഇപ്പോൾ രവിയേട്ടനും അനന്യം നിൽക്കുന്ന ഈ വഴി കൂടിയാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുന്നത്. അവിടെ റെയിൽസ് വെച്ചിട്ടുണ്ട്, ഹാൻഡ് റെയിൽസ് ഉണ്ട്. അങ്ങനെ അതിലേ നടന്നിട്ട് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റും. വെള്ളത്തിന്റെ അടിയിൽ ഷെയ്ഡ് കാണുന്നുണ്ട്. അതെ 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 അതെ. ഓ വാലുണ്ട്. ഓക്കെ ഓക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വ്യൂ ഇട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവ്യുക്തിൻ്റെ അടുത്ത് വന്നിരുന്നു. ഇപ്പോൾ താഴെ റൂംസൊക്കെ എങ്ങനെയുണ്ട് നമുക്കൊന്ന് കാണാം. ഡോറ് ഓപ്പൺ ചെയ്ത് നമ്മൾ സ്ലൈഡ് ഡോറാണ്. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ വിത്ത് TV. ദെൻ മേലെ കയറുമ്പോൾ റൈറ്റ് സൈഡിൽ യാർഡ് ആക്സസ് ചെയ്യാനുള്ള സ്പേസും ലെഫ്റ്റ് സൈഡിൽ ഒരു ക്യൂട്ട് കിച്ചൺ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു എനിക്ക് കിച്ചൺ കാണുമ്പോൾ. ദെൻ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ബെഡ്റൂം ഉണ്ട്. അതിൽ സിംഗിൾ കോട്ട് ഇട്ടിട്ടുണ്ട്, 2 സിംഗിൾ കോട്ട് ഇട്ടിട്ടുണ്ട്. വിൻഡോ ഉണ്ടായിരുന്നു. ദെൻ ഒരു വലിയൊരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ഇതിൽ ശരിക്കും നിറയെ സ്റ്റോറേജ് സ്പേസ്, TV ഉണ്ടായിരുന്നു, 2 വാഷ്റൂം ഉണ്ട്. ദെൻ അഗെയിൻ ഇനിയൊരു ബെഡ്റൂം ഉണ്ട്. അതിൽ ഡബിൾ കോട്ടായിരുന്നു അവർ ഇട്ടിരുന്നത്. ശരിക്കും പുറത്തുനിന്ന് കാണുമ്പോൾ ഇത്രയും സ്പേഷ്യസ് ആണ്, ഇത്രയും റൂംസ് ഉണ്ടെന്ന് നമുക്ക് ഗെസ് ചെയ്യാനേ പറ്റില്ല. ബിക്കോസ് 3 ബെഡ്റൂം, 2 വാഷ്റൂം, അഗെയിൻ ഒരു ലിവിങ് റൂം വിത്ത് കിച്ചൺ ആൻഡ് യാർഡ് ആക്സസ് ഏരിയ ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് അൽബുസ്ഥാൻ പാലസ് ഹോട്ടൽ. ഇവിടുത്തെ വ്യൂസൊക്കെ ഭയങ്കര അമേസിങ് വ്യൂസാണ്. കുറേ വാൾപേപ്പറൊക്കെ എടുക്കാൻ പറ്റിയ പോലത്തെ സ്ഥലങ്ങളുണ്ടായിരുന്നു. കുറേ ഫോട്ടോസ് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഈ യാട്സൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും റെൻറ്റിന് ഓടുന്ന യാട്സാണ് എല്ലാം എന്ന്. പക്ഷെ ഇവിടുത്തെ ക്ലബ് മെമ്പേഴ്സിൻ്റെ യാട്സാണ് ഇതൊക്കെ. ഇതിൽ ഈ ബ്ലാക്ക് യാട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം കിട്ടുമെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ കാണുമ്പോൾ ശരിക്കും വലിയ യാട്ടാണത്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് കണ്ണിൽ കാണുന്ന ഭംഗി വീഡിയോയിൽ കിട്ടുമെന്ന് അറിയില്ല. അതുപോലെ ഈ യാട്സിൻ്റെയൊക്കെ മേലെ ഒരു റൗണ്ട് ഷേപ്പിലൊരു സാധനമുണ്ട്, ഒരു ഡിവൈസ് കാണുന്നുണ്ടാവും. അത് ഒരു സിലിണ്ടറിക് ഷേപ്പിൽ. അത് ശരിക്കും സാറ്റലൈറ്റ് കണക്ടിവിറ്റിയാണ്. ഈ യാട്ട് എവിടെയെങ്കിലും പോയാൽ സാറ്റലൈറ്റ് വഴി നമുക്ക് കണ്ടുപിടിക്കാനുള്ള സംവിധാനമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് ഡോൾഫിൻസിനെ കണ്ടു. നമ്മളെ കൊണ്ടുപോയ ആൾ പറഞ്ഞിരുന്നു ലെക്കനുസരിച്ചാണ് ഓരോരുത്തർക്കും. ചിലപ്പോൾ കുറവേ കാണാൻ പറ്റുള്ളൂ, ചിലപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവർക്കും ഡോൾഫിൻസിനെ കാണാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റി. എല്ലാവർക്കും അടിച്ചു പൊളിച്ചു. ഇത് നമ്മുടെ സുൽത്താൻ്റെ പാലസിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. അതുപോലെ ബിഗ് ബസ് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ കാർ എടുക്കാതെ വരുന്ന ആൾക്കാർക്ക് ബിഗ് ബസ് ഇവർ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളും ഏകദേശം കവർ ചെയ്യാൻ പറ്റും. ഇത് ഒമാൻ്റെ ഒരു ലാൻഡ്മാർക്ക് ബിൽഡിംഗ് ആണ്. നമ്മൾ അധികം ഫോട്ടോസിൽ ഇത് കാണും. ഇത് മത്രയിലാണുള്ളത്. ഒരു ഊത് കത്തിക്കുന്ന ഒരു ബേണറിൻ്റെ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. മത്ര കോർണിഷിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ സുൽത്താൻ്റെ കപ്പൽ.
അതിൻ്റെ മേലെ മിനിസ്ട്രീൻ്റെ എംബ്ലം കാണാം. മസ്കറ്റിൽ നിന്ന് ഇനിയും കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം. അപ്പം ഇനി കാണുന്നവരെ ബൈ ബൈ.